ഹലോ, നമ്മുടെ നാട്ടിൻപുറത്ത് ലഭിക്കുന്ന പല സൂപ്പർ ഫുഡുകളുണ്ട് അല്ലേ? പലപ്പോഴും ഏറെ ഗുണങ്ങളടങ്ങിയ ഇത്തരം ഭക്ഷണ വസ്തുക്കൾ നാം അവഗണിച്ച് വലിയ വില കൊടുത്ത് കെമിക്കലും മറ്റും അടങ്ങിയ പച്ചക്കറികളും മറ്റും വാങ്ങി കഴിക്കുകയാണ് പതിവ്. അപ്പം ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലും വീട്ടിലും തൊടികളിലൊക്കെ കാണുന്ന ഒന്നാണ് വാഴപ്പിണ്ടി. വാഴയുടെ തന്നെ ഭാഗമായി ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ് വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളിൽ എത്ര പേർ ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ട്? അങ്ങനെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കറിയാം, വാഴയുടെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു ഭാഗമാണ് വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ സ്വാദിഷ്ടമായിട്ടുള്ള തോരനും കറിയെല്ലാം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ വാഴപ്പിണ്ടിയിലൂടെയാണ് വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും ലഭിക്കുന്നത്. അതിനാൽ തന്നെ വാഴപ്പഴത്തിനേക്കാൾ കൂടുതൽ പോഷകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പോകുന്നത്, വാഴപ്പിണ്ടിയുടെ ഈ തോരനൊക്കെ നമ്മൾ വച്ച് കഴിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണമേന്മകൾ, എന്തുകൊണ്ടാണ് ഇത് പെൺകുട്ടികൾ കഴിക്കണം അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ കഴിക്കണമെന്ന് പറയുന്നതെന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഇതിനെ കൂടാതെ നിങ്ങൾക്ക് അറിയാവുന്ന വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് വീഡിയോസ് ഇടുമ്പോൾ എൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താൻ വേണ്ടി മറക്കണ്ട കേട്ടോ. സോ നോക്കാം നമുക്ക്. അപ്പോൾ ഈ വാഴപ്പിണ്ടിയേക്കാൾ, വാഴപ്പിണ്ടിയിൽ അയൺ, വൈറ്റമിൻ B6, പൊട്ടാസ്യം തുടങ്ങിയ പല ഘടകങ്ങളും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാരുകൾ ധാരാളം അടങ്ങിയ ഒന്നും കൂടിയാണ് വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. വാഴപ്പിണ്ടി തോരനായിട്ടും ജ്യൂസായിട്ടെല്ലാം കഴിക്കുന്നുണ്ട്. ഭക്ഷണത്തിന് എന്നതിലുപരി ഇതിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിലും മരുന്നായിട്ട് കണക്കാക്കുന്ന ഒന്നാണ് വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് പെൺകുട്ടികൾ ഇത് കഴിക്കണമെന്ന് പറഞ്ഞത്? പെൺകുട്ടികൾ മാത്രമല്ല, എല്ലാവർക്കും കഴിച്ചാൽ നല്ലതാണ്. പക്ഷേ പെൺകുട്ടികൾക്ക് കുറച്ചും കൂടി നമ്മുടെ ഈ വാഴപ്പിണ്ടി കഴിച്ചാൽ നല്ലതാണ് സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ അയൺ എന്ന് പറയുന്നത് പെൺകുട്ടികളിൽ സാധാരണ കണ്ടുവരുന്ന വിളർച്ച തടയാൻ വേണ്ടി നല്ല ഒന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ആർത്തവ സമയത്ത് ശരീരത്തിലെ രക്തം നഷ്ടപ്പെടുന്നത് ബാലൻസ് ചെയ്യാനാണ് പെൺകുട്ടികൾക്കിത് നൽകണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷന് ഏറെ ഗുണകരമാണിത്. അതായത് പല പെൺകുട്ടികൾക്കും അടിക്കടിക്ക് വരുന്ന മൂത്രാശയ അണുബാധയ്ക്ക് വാഴപ്പിണ്ടിയുടെ നീര് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് യൂറിക് ആസിഡ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ നീര് 4 ounces എടുത്ത് അതിൽ 2-3 tulli നാരങ്ങാ നീരും ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. യൂറിക് ആസിഡ് കാരണം ഉണ്ടാകുന്ന സന്ധിവേദനയ്ക്കും ഇത് നല്ലതാണ്. കിഡ്നി സ്റ്റോണിനും ഇത് നല്ലതാണ്. ഇനി അടുത്ത ഒന്നിനും ഉപയോഗിക്കാതെ അടുത്തൊരു രോഗത്തിന്, നമ്മളിലെല്ലാം സുപരിചിതമായിട്ട് കാണപ്പെടുന്ന അടുത്തൊരു രോഗമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ വാഴപ്പിണ്ടിയിൽ ധാരാളം നാരുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, വായ മുതൽ കുടൽ വരെ ക്ലീൻ ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അസിഡിറ്റി, അൾസർ പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണിത്. കുടലിലൊരു ചൂൽ പോലെ പ്രവർത്തിക്കുന്ന ഒന്നാണിത്. നല്ല ശോധനയ്ക്ക് നല്ലതാണിത്. ഇപ്പോൾ കൊളസ്ട്രോൾ കുറയ്ക്കാൻ അതുകൊണ്ട് തന്നെ ഇതേറെ നല്ലതാണ്. ഇതിൽ കലോറി വളരെ കുറവാണ്. അമിതവണ്ണം ഒഴിവാക്കാനും ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളെങ്കിലും ഇത് കഴിക്കുന്നത് നല്ലതാണ്. പൊട്ടാസ്യം കൂടുതൽ ഉള്ളതിനാൽ ക്ഷീണമകറ്റാനും വാഴപ്പിണ്ടി നല്ലതാണ്. ഇനി അടുത്ത ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ വിഷാംശത്തെ പുറന്തള്ളലാണ്. അതായത് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയും. ഡീടോക്സിഫിക്കേഷൻ നടത്താൻ വേണ്ടി ഏറ്റവും നല്ല ഒന്നാണ് വാഴപ്പിണ്ടി. കോശങ്ങളിൽ ആവശ്യമില്ലാതെ അടിഞ്ഞുകൂടുന്ന മിനറലുകൾ നീക്കം ചെയ്യാനുള്ള പ്രക്രിയയാണ് നമ്മുടെ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിനാൽ തന്നെ ആയുർവേദത്തിലെ ശരീരത്തിലെ നീരും മറ്റും നീക്കാൻ നിർദ്ദേശിക്കുന്നത് മാത്രമല്ല, മൂത്രവിസർജനം സുഗമമാക്കുന്നതിലൂടെ ഇത് ശരീരത്തിൻ്റെ ഡീടോക്സിഫിക്കേഷൻ നടത്തുന്ന ഒന്നും കൂടിയാണിത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഡീടോക്സിനുകളാണ് പലപ്പോഴും പല രോഗങ്ങളും കാരണമാക്കുന്നത്. അടുത്തൊരവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഇന്ന് ചെറുപ്പക്കാരിൽ മുതൽ, കുഞ്ഞുങ്ങൾ മുതൽ കാണപ്പെടുന്ന ഒരവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ BP മറ്റും നിയന്ത്രിക്കാൻ ഹൃദയാരോഗ്യത്തിനും സഹായിക്കുന്നു. അതേപോലെ വാഴപ്പിണ്ടി ജ്യൂസ് പൊതുവേ പ്രമേഹത്തിന് നല്ലതാണ്. ലിവർ ഡീടോക്സിഫിക്കേഷനും ഇതേറെ നല്ലതാണ്. വാഴപ്പിണ്ടി തോരനും വാഴപ്പിണ്ടി ജ്യൂസുമെല്ലാം ഈ ഗുണം നൽകുന്നു. അതുപോലെ തന്നെ പിത്താശയ കല്ലുകൾ അലിയിക്കാൻ ഇതും നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ള വാഴപ്പിണ്ടി നമ്മൾ എന്തെന്ന് വെറുതെ കളയാറുണ്ട്.
അപ്പോൾ ഇനി മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, വെറുതെ ചെയ്ത് കളയരുത്. അറ്റ്ലീസ്റ്റ് എന്താ ചെയ്യുക, തോരനെങ്കിലും വച്ച് പിന്നെ കഴിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി വാഴപ്പിണ്ടിയുടെ വേറെന്തൊക്കെയാണ് ഉപയോഗങ്ങളുള്ളത്, പിന്നെ അതെങ്ങനെയാണ് വേറെന്തെങ്കിലും രോഗത്തിൻ്റെ ഉപകാരപ്രദമാകുന്നുണ്ടോ, നിങ്ങളുടെ അറിവുകൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. സോ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി പിന്നീട് കാണാം. അതുവരെയും ബൈ ബൈ.